ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു സഞ്ചാരി വ്ളോഗ്സ്. ഇന്ന് നമ്മൾ തനി നാടൻ ചാമ്പക്ക ജ്യൂസാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഈ ചാമ്പക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അല്ലികളൊക്കെ ഓരോന്നായിട്ട് എടുത്ത്, അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് ഇതിനുള്ളിലുള്ള കുരുകളൊക്കെ ഒന്ന് കളയാം. ഇത് ചാമ്പക്ക നമുക്ക് നമ്മുടെ നാട്ടിൽ പല വിഭാഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇത് ആപ്പിൾ ചാമ്പക്ക എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് ചാമ്പക്ക. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ചാമ്പക്ക. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം ഗുണകരമാണ്. അപ്പോൾ നമ്മുടെ ചാമ്പക്ക ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചാമ്പക്ക ഒന്ന് കഴുകിയെടുക്കാം. നമുക്കിത് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ചാമ്പക്ക എടുത്തിട്ടുണ്ട്, നമുക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മിൽമയുടെ പാക്കറ്റ്, പിന്നെ ഒരു ചോക്ലേറ്റ് സിറപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ച ചാമ്പക്ക ഞാൻ ഈ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മിൽമയുടെ പാല് കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഷുഗർ ആഡ് ചെയ്യാം. നമുക്കിനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനത് രുചി നോക്കാൻ വേണ്ടി എൻ്റെ സ്നേഹിതനെ വിളിക്കുന്നുണ്ട്. അവർ രുചി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയും. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇത്. വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു.